ഹലോ മൈ ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാസ് 8 മാത്സിലെ ചാപ്റ്റർ 4 ആയ ഐഡൻറ്റിറ്റീസിൻ്റെ പാർട്ട് 9 ആണ്. ഇത് ലാസ്റ്റ് പാർട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേജ് നമ്പർ 85 ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നിങ്ങൾ നല്ല രീതിയിലൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കുക. ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് എല്ലാവരും ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഈ ഒരു കലണ്ടറിൽ 4 നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ആ 4 നമ്പേഴ്സിന് വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് എന്താണെന്ന് ചോദിച്ചത്, ആംഗിൾ ടു ആംഗിൾ, ആംഗിൾ ടു ആംഗിൾ ഉള്ള നമ്പേഴ്സിൻ്റെ സ്ക്വയർ കാണാം. അതായത് 4² + 12² അതുപോലെ തന്നെ ഇവിടെ ആംഗിൾ ടു ആംഗിൾ എന്താ വരുന്നത്, 11² + 5². അപ്പോൾ ഇത് രണ്ടിൻ്റെയും സ്ക്വയേഴ്സ് കണ്ടെത്തിയതിൻ്റെ ശേഷം അതിൻ്റെ ഡിഫറൻസ് കണ്ടപ്പോൾ ഇവിടെ 14 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യന് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, 4 നമ്പേഴ്സ് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ സ്ക്വയറും, അതായത് ഇങ്ങനെ 4 നമ്പേഴ്സ് എടുത്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് 14 ആണ്. അത് ആൽജിബ്ര യൂസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കലണ്ടർ എടുത്തിട്ട് 4 നമ്പേഴ്സ് സ്ക്വയർ ചെയ്തിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു നമ്പറാണ്, അതായത് 5, 6, 12, 13 എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ആംഗിൾ ടു ആംഗിൾ സ്ക്വയർ കാണാം, എന്നിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു രീതിയിലാണ്, അതായത് 5² + 13² അത് സമപ്പ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് 194 ആണ്. അതുപോലെ തന്നെ 12² + 6² എന്ന് പറയുമ്പോൾ അത് നമ്മൾ സമപ്പ് ചെയ്തപ്പോൾ 180 ആണ് കിട്ടിയിരിക്കുന്നത്. 194 എന്ന് 180 മൈനസ് ചെയ്തപ്പോൾ ആൻസർ എന്താണ്, 14 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്താൽ ലാസ്റ്റ് ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 14 ആണ് കിട്ടുക. അടുത്തതായിട്ട് നമ്മളോട് പറഞ്ഞത് ആൽജിബ്ര യൂസ് ചെയ്തിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരുപാട് കലണ്ടറിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഒന്നും കൂടി വ്യക്തമാവും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുന്ന രീതി ഒന്ന് നോക്കുക, എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അതായത് ഇവിടെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് ഇവിടെ എക്സ്, ഇവിടെ x+1, ഇവിടെ x+7, x+8 എന്ന് പറഞ്ഞ എന്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കും. ഇവിടെ 5 നമ്മൾ എക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ 5നോട് എത്ര പ്ലസ് ചെയ്താലാണ് നമുക്ക് 6 കിട്ടുക, 1 അല്ല. അപ്പോൾ x, x+1. അപ്പോൾ നമ്മളോട് 5നോട് 7 പ്ലസ് ചെയ്താലാണ് നമുക്ക് 12 കിട്ടുക, അപ്പോൾ x+8. അതുപോലെ x+7, x+8 ഈ രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സ്റ്റെപ്പ് കുറച്ച് കൺഫ്യൂഷനായി തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതായത് ഇവിടെ നോക്കൂ, x² + x+8² അതെങ്ങനെയാണ് വന്നത് എന്നല്ല എല്ലാവർക്കും അറിയാലോ. അതായത് ഈ രണ്ട് നമ്പേഴ്സിൻ്റെ സ്ക്വയറിൻ്റെ സമ്മാണ്. അതുപോലെ തന്നെ ഈ രണ്ട് നമ്പേഴ്സിൻ്റെ സ്ക്വയറിൻ്റെ സമ്മാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു x² ഇതുപോലെ തന്നെ നമ്മൾ എഴുതി, അതിനുശേഷം നമ്മൾ x+8² എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം x+y² എന്ന് പറയുന്നതാണ് x²+2xy+y² ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വൈയുടെ പ്ലേസിൽ 8 ആണുള്ളത്. അപ്പോൾ നമുക്ക് 2xy എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് വൈയുടെ പ്ലേസിൽ എന്താണ് 8 ആണുള്ളത്. 2 അപ്പോൾ 16x ആവും. പിന്നെ എന്താണ് ഇവിടെ y²ൻ്റെ പ്ലേസിൽ 8² എന്നാവും. അപ്പം ഇവിടെ എന്താണ് 64 ആണ് വരിക. അതേ മെത്തേഡിൽ തന്നെ നമ്മൾ ഇവിടെ ചെയ്യുമ്പോഴും എന്താണ് വരുന്നത്, x²+14x, 49+x²+2x+1 എന്ന് വരും. അപ്പോൾ നമ്മൾ കോമൺ ടേംസ് എല്ലാം ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസറാണ് 14. ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇവിടെ ഒന്നുമില്ല, ഈ ടേംസ് ഒക്കെ കട്ട് ചെയ്തോ. ലാസ്റ്റ് നമുക്ക് എന്താണ് ഒരു 64 ഒരു 49 ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ 64 നിന്ന് 49 മൈനസ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 64 നിന്ന് നമുക്ക്
ഈ ഒരു 49 അതുപോലെ തന്നെ 1 മൈനസ് ചെയ്യണം. അപ്പോൾ ഈ 49 നമ്മൾ 1 കൊണ്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 50 കിട്ടി. അപ്പോൾ 64 എന്ന് നമ്മൾ 50 മൈനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ 14 ആണ് ആൻസർ കിട്ടുക. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യേണ്ടത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യനും ഈ ഫസ്റ്റ് ക്വസ്റ്റ്യനും സെയിം തന്നെയാണ്, ഒറ്റ ഡിഫറൻസേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ 4 നമ്പേഴ്സ് ആയിരുന്നു എടുത്തത്. ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ 9 നമ്പേഴ്സ് ആണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യനും നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് വരുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ആ ഒരു ഫിഗർ നിങ്ങളെ നോട്ട്ബുക്കിലേക്ക് മാറ്റി വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഈ കോർണേഴ്സിലുള്ള നമ്പേഴ്സ് മാർക്ക് ചെയ്ത് വെക്കുക. ആ കോർണേഴ്സിൻ്റെ നമ്പേഴ്സിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. ഈ കോർണേഴ്സിലെ നമ്പർ തമ്മിൽ സമ്മപ്പ് ചെയ്യുക, അതായത് നമ്പേഴ്സിൻ്റെ സ്ക്വയർ തമ്മിൽ സമ്മപ്പ് ചെയ്യുക. അപ്പോൾ സമ്മപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ആൻസർ കിട്ടുന്നത് 416 ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ രണ്ട് നമ്പേഴ്സിൻ്റെ സ്ക്വയർ കണ്ടതിൻ്റെ ശേഷം സമ്മപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് 360 ആണ് കിട്ടുന്നത്, ഡിഫറൻസ് കാണുക. അപ്പോൾ നമുക്ക് 56 ആണ് കിട്ടുന്നത്. ഇതുപോലെ നിങ്ങൾ ഏത് നമ്പേഴ്സ് എടുത്ത് കോർണർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 56 ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ആൾജിബ്ര യൂസ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ആൾജിബ്ര യൂസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് 56 ആണ് ആൻസർ കിട്ടുക. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യനും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോബ്ലമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലമാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തേർഡ് ക്വസ്റ്റ്യനും നമ്മൾ ഈ ഫസ്റ്റും സെക്കൻഡ് ക്വസ്റ്റ്യനും തമ്മിലുള്ള ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതായത് ഇവിടെ നമ്മൾ 9 നമ്പേഴ്സ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കോർണേഴ്സ് മാർക്ക് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ സമ്മ് കാണുന്നതിന് പകരം മൾട്ടിപ്ലൈ ചെയ്യുക കോർണർ. നമ്മൾ കഴിഞ്ഞ ഒരു പ്രോബ്ലത്തിൽ എന്താ ചെയ്തത്, ഇതിൻ്റെ സ്ക്വയർ, അതായത് കോർണറിലെ നമ്പേഴ്സിൻ്റെ സ്ക്വയർ കണ്ടതിൻ്റെ ശേഷം അത് സമ്മപ്പ് ചെയ്ത് അതിന് ശേഷം ഈ നമ്പേഴ്സിൻ്റെ സ്ക്വയർ ഡിഫറൻസ് കാണുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ ശേഷം ഈ നമ്പേഴ്സിൻ്റെ ഡിഫറൻസ് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഡിഫറൻസ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് 28 ആണ്. ഇത് ആൾജിബ്ര യൂസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് നമ്മളോട് സെക്കൻഡ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ 4 നമ്പേഴ്സ് എടുത്തതിൻ്റെ ശേഷം ഈ കോർണേഴ്സ് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ കോർണേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഡിഫറൻസ് കാണാം. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഈ 18 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അതിനുശേഷം ഈ ഒരു 4 20 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ ഡിഫറൻസ് കണ്ടു. അപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് 28 ആണ്. അപ്പോൾ നിങ്ങൾ ഈ കലണ്ടറിൽ ഏത് നമ്പേഴ്സ് എടുത്തതിൻ്റെ ശേഷം ഇതുപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് അതിൻ്റെ ഡിഫറൻസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് 28 ആണ് ആൻസർ കിട്ടുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ആൾജിബ്ര യൂസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനും സെക്കൻഡ് ക്വസ്റ്റ്യനിൽ നിന്നും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ സ്ക്വയേഴ്സ് എടുത്തതിൻ്റെ ശേഷം അതിൻ്റെ ഡിഫറൻസ് കാണുകയാണ് ചെയ്തത്. ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ നമ്പറിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ ശേഷം ഡിഫറൻസ് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾജിബ്ര യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ എഴുതുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് എക്സ് പ്ലസ് വൈ ഇൻറ്റു എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയറും. അപ്പോൾ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് ഇവിടെ എക്സ് സ്ക്വയർ മൈനസ് സിക്സ് സ്ക്വയർ എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ഇവിടെ നമ്മൾ വൈയുടെ പ്ലേസിൽ എന്താണ് 6 ആണുള്ളത്, അതുകൊണ്ടാണ് ഇവിടെ 6 സ്ക്വയർ എന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടെ വൈയുടെ പ്ലേസിൽ എന്താണ് 8 ആണുള്ളത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മൈനസ് 8 സ്ക്വയർ എന്ന് എഴുതി. അപ്പോൾ നമ്മൾ ഈ ഒരു എക്സും ഈ ഒരു 8 സ്ക്വയർ എന്ന് 6 സ്ക്വയർ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 28 ആണ്. അത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.